അപ്പൊ ഇതാണ് നമ്മുടെ ഫ്രിഡ്ജ് ബോക്സ്. അപ്പൊ നമ്മൾ ഇതിൽ മൊത്തം വൃത്തിയാക്കിയിട്ട് ഉണക്കാൻ വേണ്ടിയിട്ടാണ് ഉള്ളത്. അപ്പൊ നമ്മളിതിലെ ട്യൂബാഷ്ണങ്ങൾ മുറിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിത് മൊത്തത്തിൽ ഒന്ന് ഒട്ടിച്ചെടുക്കണം. ഫ്രിഡ്ജ് ബോക്സ് ഒട്ടിക്കാനായിട്ട് ഞാൻ ഇവിടെ രണ്ട് ഭക്ഷണം എടുത്തിട്ടുള്ളത്, എംസിയിലും ഫ്ലക്സ്കിക്കാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഈ ട്യൂബാഷ്ണവും ഫ്ലക്സ്കിക്കൊണ്ട് പിന്നെ ഇതുപോലുള്ള ഹോളുകൾ നമുക്ക് എംസിയിലോട്ട് മൊത്തം ഒട്ടിച്ചെടുക്കണം. അപ്പൊ നമുക്ക് ഇനി ഇതിന് എല്ലാ ഹോൾസുകളും ഒട്ടിച്ചെടുക്കാം. ട്യൂബും വെച്ചിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിത് ഒരു ദിവസം ഉണങ്ങാൻ വെക്കണം. എന്നിട്ട് നമുക്ക് പിറ്റേ ദിവസം നമുക്ക് വെള്ളം നിറച്ചിട്ട് ലീക്ക് ഉണ്ടോ നോക്കാം. ഒട്ടിച്ചത് ഇപ്പൊ ഒരു ദിവസം കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് മൊത്തം ഒന്ന് വെള്ളം നിറച്ചെടുക്കാം. അപ്പൊ ഫ്രണ്ട്സ് നമുക്ക് ഇനി ഇതിലേക്ക് കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കാം. കുറച്ച് നല്ലോണം കല്ലുപ്പിട്ടതിന് ശേഷം നമുക്കിത് ഒരു രണ്ടു ദിവസം വെക്കാം. ഇതിലെ എല്ലാ കെമിക്കൽസും നമുക്ക് പോയി കിട്ടണം. ഫ്രണ്ട്സ് ഇതിൽ നമുക്ക് വെള്ളം രണ്ടു ദിവസം കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതിൽ എല്ലാ വെള്ളവും വെറ്റിച്ചതിന് ശേഷം നമുക്കൊരു പുതിയ വെള്ളം നിറക്കണം. അപ്പൊ ഇവിടെയാണ് നമ്മുടെ പഴയ ടാങ്ക് ഉള്ളത്. അപ്പൊ ഈ ടാങ്ക് നമുക്ക് മാറ്റണം. എന്നിട്ട് നമുക്ക് ഇവിടെ ഫ്രിഡ്ജ് ബോക്സ് വെക്കാനുള്ള സ്ഥലമാക്കി എടുക്കണം. പഴയ ടാങ്ക് നമ്മളിവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ ഫ്രിഡ്ജ് ബോക്സ് അവിടെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം നിറച്ച് മീൻ ഇട്ട് കൊടുക്കാം. നമ്മള് മറ്റേ ടാങ്കിൽ പിടിച്ച കുറച്ച് മീനുകൾ ഇതിലുണ്ട്. കുറെ ഉണ്ടായതാണ്, കുറെ നമ്മൾ കൊടുത്തു. പിന്നെ അതിന്റെ കുറച്ച് കുഞ്ഞുങ്ങളും നമ്മൾ വേറൊരു ടാങ്കിലാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ പ്ലാന്റ്സ് ഇതിലേക്ക് ഇറക്കി കൊടുക്കാം. അപ്പൊ നമ്മള് കുറച്ച് മീനും കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ നേരെ ടാങ്കിലേക്ക് ഇതിനെ ഇറക്കി.